ഉണ്ടായി. ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ചാനൽ ജുനാ സോണിലേക്ക് സ്വാഗതം. അടുത്ത ഡെസ്റ്റിനേഷനായ പൊസഡി ഗുംപെ വാട്ടർഫോൾസ് ഉണ്ട്, ആ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ ഈ ബാക്ക് സൈഡിൽ പാർക്ക് ചെയ്തു. എന്നിട്ട് ഇവിടെ നോക്കുമ്പം നല്ല ക്വാറിയിൽ ഒരുപാട് വെള്ളമൊക്കെ ആയിട്ട് ഒരു വ്യൂ നമുക്ക് ഈ സൈഡിൽ കാണുന്നുണ്ട്. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് വെള്ളം കുറച്ച് കലങ്ങിപ്പോയിട്ടുണ്ട്. നമ്മൾ ഈ വഴി കൂടി കുറച്ച് താഴോട്ട് ഇറങ്ങിപ്പോകണം. നമ്മളിപ്പോൾ മാപ്പ് നോക്കുമ്പോൾ ഏകദേശം 50 മീറ്റർ താഴോട്ട് പോകാൻ വേണ്ടി പറയുന്നുണ്ട്. അറിയില്ല കറക്റ്റ് അത്ര തന്നെയാണോ അല്ല കുറച്ചും കൂടി മുമ്പോട്ട് പോകണോ. എന്തായാലും നമ്മൾ ഈ വഴി കൂടി താഴോട്ട് പോകാം. ഇതുപോലെ കുറച്ച് ഇടുങ്ങിയിട്ടുള്ള വഴി കൂടി നമ്മൾ താഴോട്ട് ഇറങ്ങിയിട്ട് പോകണം. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ വാട്ടർഫോൾസിൽ എത്താൻ പറ്റുന്നത്. അപ്പോൾ നല്ല ഒരു വനപ്രദേശമാണ് ഈ ഭാഗത്ത്. താഴെയും അതുപോലെ മോൾ സൈഡിലൊക്കെ ആയിട്ട് വലിയ കാടൊക്കെ പിടിച്ചു കിടക്കുന്നൊരു സ്ഥലം. കുറച്ചും കൂടി മുമ്പോട്ട് പോകാം. എന്നിട്ട് നമുക്ക് നോക്കാം എന്താണ് ഈ ഭാഗത്തൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതെന്ന്. നമ്മൾ നടന്നു പോകുന്ന ഈ വഴിയിൽ തന്നെ ചെറിയൊരു കുഞ്ഞു വെള്ളച്ചാട്ടമൊക്കെ അതായത് ഈ സൈഡിൽ തന്നെ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ തന്നെ വെള്ളം ഇങ്ങനെ ക്രോസ് ചെയ്തിട്ട് താഴോട്ട് പോകുന്ന ഒരു കാഴ്ച നമുക്ക് ഈ ഭാഗത്ത് കാണാം. ഇനിയും കുറച്ചും കൂടി നമ്മൾ മുമ്പോട്ട് പോകാനുണ്ട്. അപ്പം നമ്മൾ പൊസഡി ഗുംപയിലുള്ള ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ശരിക്കും ഇത് പുഴയിൽ നിന്നുള്ള വെള്ളം തന്നെയാണ്. അപ്പോൾ ഒരു പാറക്കെട്ടുന്ന ഇങ്ങനെ അവിടെ താഴോട്ട് വീഴുന്ന മനോഹരമായ കാഴ്ച നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കാണാം. നമ്മൾ കുറച്ചും കൂടി താഴോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ നല്ലൊരു വ്യൂ കൂടി നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. താഴോട്ട് ഇറങ്ങിപ്പോകാൻ നമുക്ക് കുറച്ച് റിസ്ക് ഉള്ള വഴിയാണ്. കാരണം എല്ലാവർക്കും അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല, സൂക്ഷിച്ച് വേണം പോകാൻ വേണ്ടിയിട്ട്. കുറച്ച് സ്ലിപ്പി ആയിട്ടുള്ള വഴിയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് താഴെ പോയി കഴിഞ്ഞാൽ ആ പുഴേൻ്റെ ആ പാറക്കെട്ടുന്ന വെള്ളം വീഴുന്ന നല്ലൊരു മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അയ്യോ വടി താഴെ ഉണ്ട്, വേണമെങ്കിൽ എടുത്തോ. ഉണ്ടായി എന്തോ ആയിട്ടാ. തിരിച്ച് കയറാൻ കഴിയോ? അത്രയ്ക്കും റിസ്ക് ആയിട്ടുള്ള വഴി കൂടെ നമ്മൾ താഴോട്ട് പോകുന്നുള്ളത്. ഒരു പ്രാവശ്യം ഞാൻ വീണ് കഴിഞ്ഞു, മണ്ണെല്ലാം ഉണ്ട് ഈ സൈഡിൽ, നോക്കിക്കോ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. ബാക്ക് സൈഡിൽ നോക്കിയേ വാട്ടർഫോൾസിൻ്റെ ഒരു കാഴ്ച. ഈ ഒരു ഭാഗത്ത് വരാത്ത ആളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടമാണ്. കാരണം നല്ലൊരു വാട്ടർഫോൾസാണ് ഈ ഭാഗത്ത് നമുക്ക് കാണുന്നുള്ളത്. കാസർഗോഡ് ജില്ലയിൽ ഇതുപോലെ മനോഹരമായ വാട്ടർഫോൾസ് നമുക്കുണ്ട്. പക്ഷെ പല ആൾക്കാർക്കും അറിയില്ല. വരാൻ ശ്രമിക്കുക, മിസ് ചെയ്യരുത്. അത്രയ്ക്കും രസമുള്ള കാഴ്ചയാണ് ഈ ഭാഗത്ത്. ഈ ബാക്ക് സൈഡിലൊക്കെ നോക്കിയാൽ ഇതുപോലെ ഈ ഭാഗത്ത് നിന്ന് വെള്ളം താഴെ വന്നിട്ട് ഇതുപോലെ ഒഴുകിപ്പോകുന്നൊരു കാഴ്ച കണ്ടില്ലേ? ഇപ്പം മഴയുള്ളതുകൊണ്ട് വെള്ളമൊക്കെ നല്ലോണം കലങ്ങിപ്പോയിട്ടുണ്ട്. എങ്കിലും നമുക്ക് നല്ലൊരു വ്യൂ ഈ ഭാഗത്ത് നിന്ന് കിട്ടുന്നുണ്ട്. പക്ഷേ ഈ ഒരു സ്ഥലത്തേക്ക് ഇറങ്ങി വരാൻ
നല്ലൊരു വിഷമമുണ്ട്, നല്ലൊരു ട്രെക്കിംഗ് എക്സ്പീരിയൻസും കൂടിയാണ് താഴോട്ട് ഇറങ്ങി വരുമ്പോൾ. ഞാനൊരു പ്രാവശ്യം താഴോട്ട് വരുമ്പോൾ തെന്നിയിട്ട് വീണുപോയി, പക്ഷേ എങ്കിലും ഒരു കുഴപ്പമില്ല, ഹാപ്പിയാണ്. കാരണം മിസ് ചെയ്യരുത്. കാരണം ഇതുപോലുള്ള സ്ഥലങ്ങൾ നമ്മൾ കാസർഗോഡ് ജില്ലയിലുണ്ടെന്ന് പല ആൾക്കും അറിയില്ല. ഒരുപക്ഷെ ഈ ഒരു ചുറ്റുവട്ടം പ്രദേശത്തുള്ള ആൾക്കാർക്ക് മാത്രം അറിയായിരിക്കും, പക്ഷേ എങ്കിലും ഒരുപാട് ആൾക്കാർ അറിയാത്തവരുണ്ടാവും. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് ഈ ഒരു ഭാഗത്ത് ഞാൻ വന്നിട്ട് വീഡിയോ ചെയ്യുന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും എനിക്ക് വേണം. മുമ്പോട്ട് വീഡിയോ ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട പ്രചോദനം അത് തന്നെയാണ്. അപ്പം നമുക്ക് കാണാം ഈ ഭാഗത്തുള്ള മനോഹരമായ കാഴ്ചകൾ. പൊളി പ്ലേസാണ്, മിസ് ചെയ്യരുത്. എല്ലാവരും വരാൻ ശ്രമിക്കണം ഈ സ്ഥലത്തേക്ക്. താഴെ വെള്ളച്ചാട്ടത്തിൻ്റെ നല്ല സൗണ്ടൊക്കെ കേൾക്കുന്നില്ലേ? മാത്രം ഇറങ്ങിയിട്ട് ഇതുപോലെ പോകാനും തിരിച്ച് കയറാനും നല്ല കഷ്ടപ്പാടാണ്. എങ്കിലും പ്രശ്നമില്ല, നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഞാൻ താഴോട്ട് ഇറങ്ങുന്ന സമയത്ത് ഈ ഒരു സ്ഥലത്ത് നിന്നാണ് തെന്നിയിട്ട് വീണത്. ഒന്നും ആയിട്ടില്ല, പക്ഷെ ഭയങ്കര സ്ലിപ്പിയാന്ന് ഈ ഏരിയ. അയ്യോ, സൂക്ഷിക്കണം അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു എപ്പിസോഡിൽ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും സൈനിങ് ഓഫ്.